ഇപ്പോൾ എത്താൻ പോകുന്നത്. അത് ജി പി വർഷത്തിൻ്റെ പുതിയ ട്രിക്കുകളെ കുറിച്ചാണ്, അതിലുള്ള കുറേ ഓപ്ഷനുകളെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടതാണ്, പിന്നെ ഈ ചാനലിനൊന്ന് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയാൽ ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അയക്കുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരു ആളുടെ ചാറ്റ് ലിസ്റ്റ് നമുക്ക് ഓണാക്കുക, ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം അപ്പോൾ അതിന് മേൽഭാഗത്ത് ഒരു കോള് ചെയ്യുന്ന ചിഹ്നം ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഒരു മൂന്ന് പുള്ളി ഉണ്ടാവും, ആ മൂന്ന് പുള്ളി ക്ലിക്ക് ചെയ്യാം. അപ്പോൾ മൂന്ന് പുള്ളി ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ട് അതിലുണ്ടാവും ലോക്ക് ചാറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, നാലാമത്തെ ഓപ്ഷൻ. ആ ഓപ്ഷൻ ചെയ്ത് എനേബിൾ പാസ്വേഡ് എന്ന് അടിച്ചിട്ട് നമുക്കിഷ്ടമുള്ള ലോക്ക് ഒരു നാല് അക്ക നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുക. അത് ഒന്നും കൂടി അടിച്ചു കൊടുക്കണം, അതിന് ശേഷം ഒന്നും കൂടി വരും. അപ്പോൾ ഒന്നും കൂടി ആ നമ്പർ തന്നെ അടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണുന്നത് പിന്നെ ആ ചാറ്റിൽ, ഇപ്പോൾ നമ്മൾ ലോക്ക് ഇട്ട ആ ചാറ്റ് ലിസ്റ്റ് നമുക്ക് ആ ലോക്കായിരിക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും, പക്ഷേ മറ്റുള്ളവർക്ക് നമ്മൾ ഫോൺ തുറന്നാൽ ആ ചാറ്റ് ലിസ്റ്റ് അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ന് വെച്ചാൽ അപ്പോൾ ആ പാസ്വേഡ് നമുക്ക് അതിന് നമ്മൾ അടിച്ചാൽ മാത്രമേ അത് ഓപ്പൺ ചെയ്യുകയുള്ളൂ. എന്താണ് അപ്പോൾ നമുക്ക് അങ്ങനെ ഓരോ ചാറ്റ് ലിസ്റ്റും നമുക്ക് ലോക്ക് ചെയ്യാം. അതുപോലെ ഞാൻ വേറൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ നേരെ അടിയിലുള്ള ഒരു ചാറ്റ് ലിസ്റ്റ് ഞാൻ ഓപ്പൺ ആക്കിയിട്ട് അത് എന്താണ് ഇതുപോലെ തന്നെ അത് ലോക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യത്തെ ലോക്ക് ഒന്നും ചെയ്യണമെന്നില്ല, അപ്പോൾ അത് എനബിൾ ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ലോക്ക് നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ പറഞ്ഞ് ചെയ്തിട്ട് പിന്നെ ലോക്ക് ലോക്ക് ചാറ്റ് നോക്കിയിട്ട് എന്നെ അപ്ലോഡ് ചെയ്തത് നമ്മൾ വേറൊരു പാസ്വേഡ്, ആ പാസ്വേഡ് അല്ല വേറൊരു പാസ്വേഡ് ഞാൻ ഓർഡർ ചെയ്ത്. അപ്പോൾ അതങ്ങനെ പിന്നെ ബാക്ക് അടിക്കാൻ നോക്കി കാണുന്നത്. അപ്പോൾ രണ്ട് ചാറ്റ് ലിസ്റ്റാണ് ഞാൻ അപ്പോൾ ലോക്ക് ചെയ്തത്. അപ്പോൾ രണ്ട് ലോക്ക് ചാറ്റ് ലിസ്റ്റും വേറെ വേറെ വ്യത്യസ്തമായിട്ടുള്ള പാസ്വേഡാണ് ഉള്ളത്. അപ്പോൾ മറ്റേത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പാസ്വേഡ് അടിച്ചിട്ട് കയറില്ല. ആദ്യത്തെ പാസ്വേഡ് അടിച്ചാൽ ഓപ്പൺ ആവില്ല. ഒന്ന് രണ്ട് മൂന്ന് നാലാണ് ആദ്യത്തെ അറ്റൻഡ് കൊടുത്തത്. പക്ഷേ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയത്തെ പാസ്വേഡ് മാത്രമേ അത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റുള്ളവർക്കും നമ്മുടെ ചാറ്റ് ലിസ്റ്റ് ലോക്ക് ചെയ്താൽ അത് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ട്രിക്കുകൾ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് ബ്രോഡ്കാസ്റ്റ് തന്നെ ഉണ്ടാക്കാം. പല ആളുകൾക്കും ബ്രോഡ്കാസ്റ്റ് ഉണ്ടാക്കാൻ ഇപ്പോൾ അറിയില്ല. അപ്പോൾ ബ്രോഡ്കാസ്റ്റ് ഉണ്ടാക്കാൻ ന്യൂ ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ന്യൂ ഗ്രൂപ്പിൻ്റെ അടിയിൽ ന്യൂ ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ എനേബിൾ ചെയ്താൽ നമുക്ക് അടിയിലുണ്ടാവും ആഡ് ചെയ്യാനുള്ള ഓരോരുത്തർ ആളുകൾ ആഡ് ചെയ്യാനുള്ള. അപ്പോൾ ഞാൻ രണ്ട് കുറച്ച് ആളുകൾ ഞാൻ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് ആഡ് ചെയ്തിട്ട് ഞാൻ ആ ശരി അടിയിൽ തോന്നുന്ന പച്ച റൗണ്ടിൽ കാണുന്ന ശരി. അപ്പോൾ അത് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ബ്രോഡ്കാസ്റ്റ് റെഡി ആവുന്നതാണ്. അപ്പോൾ ഇതിൽ 12 ആളെ ഞങ്ങൾക്ക് ആഡ് ചെയ്തത്. ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ഇതിൽ ചെയ്താൽ ഒരു എന്താ പറയുക അപ്പോൾ ആ 12 പേർക്കും അത് ഒരേ സമയത്ത് പോകുന്നതാണ്. വ്യത്യസ്തമായിട്ട് ഇങ്ങനെ